Hi friends, ellavarkkum Malayalam Shares YouTube channel like swagatham. Good morning. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അതായത് 100 rupees താഴെ നല്ല സ്ട്രോങ് ഫണ്ടമെന്റലും ലോങ് ടേമിന് നമുക്ക് നല്ല റിട്ടേൺസ് തരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ വളരെ ചുരുക്കം സ്റ്റോക്കിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ സ്റ്റോക്കിലെല്ലാം തന്നെ നിങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക. 1 ഇയറിലോ 5 ഇയേഴ്സിലൊക്കെ ഇവർ എങ്ങനെ ഗ്രോ ആയിട്ടുണ്ട്, അതുപോലെ ഇവരുടെ CAGR ഗ്രോത്ത് ഒക്കെ നല്ല ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പൊ അത് മാത്രമല്ല ഫണ്ടമെന്റലി സ്ട്രോങ്ങും കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള സ്റ്റോക്കിൽ നമ്മൾ ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് നല്ല റിട്ടേൺസ് തന്നെ കിട്ടുന്നതായിരിക്കും. മാർക്കറ്റ് എങ്ങനെ പോയാലും നമുക്ക് ഒരുവിധം നല്ല ഡീസന്റ് റിട്ടേൺസ് കിട്ടുന്ന സ്റ്റോക്കാണ്. അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന സ്റ്റോക്ക് എന്ന് പറയുന്നത് ഈ തമിഴ്നാടു പെട്രോ പ്രോഡക്ട്സ് ലിമിറ്റഡ്. ഈ ഒരു സ്റ്റോക്കാണ്, 96 rupees ട്രേഡ് ചെയ്യുന്നു. ആൻഡ് 2.55% ഹൈ ഡിവിഡൻഡ് യീൽഡിംഗ്, ROC 33% ആൻഡ് ROE 26% ആൻഡ് ഫേസ് വാല്യൂ 10, ബുക്ക് വാല്യൂ 83 ഉണ്ട്. സ്റ്റോക്കിന്റെ PE 4.96. സോ ഈ സ്റ്റോക്കാണ് ഫസ്റ്റ് വരുന്നത്. ഇവരുടെ മെയിൻ ആയിട്ട് പോസിറ്റീവ് കാര്യം ഡെപ്റ്റ് ഫ്രീ ആണ്, CAGR ഗ്രോത്ത് 135%, നല്ല ക്വാർട്ടർലി റിസൾട്ടും, ബുക്ക് വാല്യൂ 1.13 times സ്റ്റോക്കിനേക്കാളും ട്രേഡ് ചെയ്യുന്നു. ഇതെല്ലാം ഇവരുടെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. കെമിക്കൽ സെക്ടറിൽ ലാസ്റ്റ് പ്ലേസിലാണ്. ഈ കോമ്പറ്റീറ്റേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കിയാൽ PE അതുപോലെ പ്രൈസും വളരെ ചീപ്പാണ്. ആൻഡ് ഇവരുടെ ഗ്രോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോയിങ് സ്റ്റോക്ക് തന്നെയാണ്. ആൻഡ് ലോങ് ടേമിനാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്ക് ഫോക്കസ് ചെയ്യുന്നത്. അത് ഞാൻ ഒന്നുകൂടി പറയുന്നു, സെയിൽസ്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് എല്ലാം തന്നെ നല്ല ഉയർന്നിട്ടുണ്ട്. ആൻഡ് ഇവരുടെ CAGR ഗ്രോത്ത് നല്ല ഇൻക്രീസ് ആയിട്ടുണ്ട്. റിസർവ്സ് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അസറ്റും ബെറ്റർ ആയിരിക്കുന്നു. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ വൈസ് നോക്കിയാലും FII ഹോൾഡിംഗ് ഒക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് 34. സോ ആദ്യത്തെ സ്റ്റോക്ക് തമിഴ്നാടു പെട്രോ പ്രോഡക്ട്സ്, ഈ ഒരു സ്റ്റോക്കാണ്. കറന്റ്ലി ഈ സ്റ്റോക്ക് 100% ബൈ റെക്കമെൻഡേഷനിലാണ് ടിക്കർ ടേപ്പിൽ ഉള്ളത്. ആൻഡ് സ്മോൾ ക്യാപ് സ്റ്റോക്ക് കൂടിയാണ്. 1 ഇയറിൽ ഈ ഒരു സ്റ്റോക്ക് റിട്ടേൺസ് 30%, ആൻഡ് 5 ഇയേഴ്സിൽ 75%, അങ്ങനെ മാക്സിമം റിട്ടേൺസ് വന്നിരിക്കുന്നത് 271. മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഹൈ ഡിവിഡൻഡ് യീൽഡിംഗ് റെഗുലർ ആയിട്ട് 2012 മുതൽ ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ 2018 മുതൽ റെഗുലർ ആയിട്ട് ഡിവിഡൻഡ് കൊടുക്കുന്നുണ്ട് ഈ ഒരു സ്റ്റോക്ക്. സോ ഫസ്റ്റ് സ്റ്റോക്ക് 100 rupees താഴെ നല്ല ഡിവിഡൻഡ് തരുന്ന ഒരു സ്ട്രോങ് ഫണ്ടമെന്റൽ ഉള്ള സ്റ്റോക്കാണ് തമിഴ്നാടു പെട്രോ പ്രോഡക്ട്സ് ലിമിറ്റഡ്. സെക്കൻഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ. ഈ ഒരു സ്റ്റോക്കാണ് ഹൈ ഡിവിഡൻഡ് യീൽഡിംഗ് ആൻഡ് 76 rupees ഉള്ളൂ. ആൻഡ് 11.5% ഡിവിഡൻഡ് യീൽഡിംഗ്, ROC 24 ആൻഡ് ROE 25 ആൻഡ് ഫേസ് വാല്യൂ 10 ഈ ഒരു സ്റ്റോക്ക്. ആൻഡ് ഇവരുടെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് കറണ്ട് പ്രൈസിനെ കുറച്ച് കുറച്ച് കൂടുതലാണ്. ദെൻ സ്റ്റോക്കിന്റെ ഡെപ്റ്റ് നല്ല റെഡ്യൂസ് ആയിട്ടുണ്ട്. നല്ല ക്വാർട്ടർലി റിസൾട്ട്, 5 ഇയേഴ്സ് ആയിട്ട് CAGR ഗ്രോത്ത് 47%. സ്റ്റീൽ സെക്ടറിൽ 3rd place ഈ ഒരു സ്റ്റോക്ക് വരുന്നത്. കോമ്പറ്റീറ്റേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ പ്രൈസ് അതുപോലെ PE വളരെ ചീപ്പാണ്. ദെൻ സെയിൽസ്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റ് ഒക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട്. ദെൻ ഇവരുടെ ലോങ് ടേമിനാണ് നമ്മൾ ഈ സ്റ്റോക്ക് ഫോക്കസ് ചെയ്യുന്നത്. ദെൻ റിസർവ്സ് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അസറ്റും ബെറ്റർ ആയിരിക്കുന്നു. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കാം. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിയാലും പ്രൊമോട്ടർ ഹോൾഡിംഗ് ഒക്കെ 65 ഉണ്ട്. സോ സെക്കൻഡ് സ്റ്റോക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ, ഈ ഒരു സ്റ്റോക്കാണ്. 43% മിഡ് ക്യാപ് സ്റ്റോക്കാണ്. ഡിവിഡൻഡ് യീൽഡിംഗ് നോക്കാം. റെഗുലർ ആയിട്ട് ഡിവിഡൻഡ് തരുന്ന ഒരു സ്റ്റോക്കാണ്. അതുകൊണ്ട് ഹൈ ഡിവിഡൻഡ് യീൽഡിംഗ് സ്റ്റോക്കാണ്. 2021 തന്നെ 3 times ഡിവിഡൻഡും, 2022 തന്നെ മാർച്ചും ജൂലൈ 28 ഇന്നലെയും കൂടി ഡിവിഡൻഡ് തന്നതേ ഉള്ളൂ, 2.25. എൻ്റെ സോ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് ലോങ് ടേമിന് 100 rupees താഴെ ഫോക്കസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു സ്റ്റോക്ക് തന്നെയാണ്. പിന്നെ തേർഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലപ്പുറം ഫിനാൻസ്. ഞാൻ ഒത്തിരി സ്റ്റോക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഡൗൺ ആണെന്ന് നോക്കണ്ട, ലോങ് ടേമിനാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഇറ്റ് ഈസ് എൻ NBFC സ്റ്റോക്കാണ്. ആൻഡ് 3.10% ഹൈ ഡിവിഡൻഡ് യീൽഡിംഗ്, ROC 11.9 ആൻഡ് ROC 17% ആൻഡ് ഫേസ് വാല്യൂ 2. അപ്പോൾ സ്റ്റോക്ക് ബുക്ക് വാല്യൂനെ കാട്ടി 0.98 times ട്രേഡ് ചെയ്യുന്നു. പിന്നെ ഫിനാൻസ് സെക്ടറിൽ തന്നെ ലാസ്റ്റ് പ്ലേസിലാണ്. കാരണം നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ 3 സ്റ്റോക്കുകളും കോമ്പറ്റീറ്റേഴ്സിനെ കാളി പ്രൈസും PE വളരെ കുറവായിട്ടുള്ള സ്റ്റോക്കുകളാണ്. പിന്നെ അതുപോലെ തന്നെ റവന്യൂ, അതുപോലെ ഫിനാൻഷ്യൽ പ്രോഫിറ്റ്, ദെൻ നെറ്റ് പ്രോഫിറ്റ് എല്ലാം തന്നെ നല്ല ഉയർന്നിട്ടുണ്ട്.
റിസർവ്സ് ഇവർ നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ അസറ്റ് ഇൻക്രീസ് ആയിരിക്കുന്നു ആൻഡ് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ വൈസും ബെറ്റർ ആയിട്ടുണ്ട്. സോ തേർഡ് സ്റ്റോക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മലപ്പുറം ഫിനാൻസ് ആണ്. മലപ്പുറം ഫിനാൻസിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കൂടി നമുക്ക് നോക്കാം. സെവൻറ്റി നയൻ പെർസെൻറ്റേജ് ബൈ റെക്കമെൻഡേഷൻ, സ്മോൾ ക്യാപ്പുള്ള സ്റ്റോക്കാണ്. ആൻഡ് ഡിവിഡൻഡ് ഇല്ലെങ്കിൽ നോക്കിയാൽ 2021-22 ഡിവിഡൻഡ് കൊടുത്തിട്ടുള്ളത്, 2-3 times ഡിവിഡൻഡ് കൊടുത്തിട്ടുണ്ട്. സോ അത് ലോങ് ടേമിന് നല്ല ഒരു സ്റ്റോക്കാണ്. ലാസ്റ്റ് ബട്ട് നോട്ട് ലീസ്റ്റ് ഈ ഒരു അജന്ത സോയ, കാരണം ഇവർ മെയിനായിട്ട് ഈ ഓയിൽ ബിസിനസ്സിലാണ്. വേരിയസ് കൈൻഡ് ഓഫ് ഓയിൽ, അതുപോലെ ബേക്കറി പ്രോഡക്ട്സ്, ബിസ്ക്കറ്റ്സ്, പേസ്ട്രീസ്, അതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് ബിസിനസ് ഇവർക്കുണ്ട്. ആൻഡ് 48 rupees ട്രേഡ് ചെയ്യുന്നു. അതിൻ്റെ ഒത്തിരി കോമ്പറ്റീറ്റേഴ്സ് കൂടി ഉള്ള ഒരു സ്റ്റോക്കാണ് അജന്ത സോയ. എങ്കിൽ കൂടി ഇവർക്ക് നല്ല ബിസിനസ് ഉണ്ട്. 5 years ആയിട്ട് നല്ല CAGR ഗ്രോത്തും നല്ല ക്വാർട്ടർലി റിസൾട്ട്, അതുപോലെ ഡെപ്റ്റ് ഫ്രീ സ്റ്റോക്കും കൂടിയാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി ലാസ്റ്റ് 3 years ആയിട്ട് 35%. എഡിബിൾ ഓയിൽ സെക്ടറിൽ തന്നെ സെക്കൻഡ് പ്ലേസിൽ വരുന്നു. നല്ല സെയിൽസ് ഗ്രോത്ത് ഉണ്ട്, അതുപോലെ പ്രോഫിറ്റ് ഗ്രോത്ത്, അതുപോലെ നെറ്റ് പ്രോഫിറ്റ് എല്ലാം തന്നെ ഉയർന്നിട്ടുണ്ട്. പിന്നെ നല്ല പ്രോഫിറ്റ് ഗ്രോത്ത് ആണ്. 10 years ഡേറ്റ നിങ്ങൾ നോക്കിയാൽ നല്ല ഗ്രോ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നോക്കിയാൽ പബ്ലിക് ഷെയർ ഹോൾഡിങ്ങും അതുപോലെ പ്രൊമോട്ടർ ഹോൾഡിംഗും ഒക്കെ ബെറ്റർ ആയിട്ടുണ്ട്. സോ ഈ സ്റ്റോക്കിന് ഡിവിഡൻഡ് ഇല്ലിങ് അങ്ങനെ ഇല്ല, ബട്ട് സ്മോൾ ക്യാപ് സ്റ്റോക്കാണ്. 1 year ഈ ഒരു സ്റ്റോക്ക് തന്നിരിക്കുന്ന റിട്ടേൺസ് 98%, ആൻഡ് 5 years 481% ആണ് റിട്ടേൺസ് തന്നിരിക്കുന്നത്. ലോങ് ടേമിന് ഈ ഒരു സ്റ്റോക്ക് 100 rupees കാറ്റഗറിയിൽ നമുക്ക് ഈ സ്റ്റോക്ക് ഹോൾഡ് ചെയ്യാം. ഡിവിഡൻഡ് ഇല്ല, ഡിവിഡൻഡ് ഇല്ലിങ് അല്ല. സോ ഫസ്റ്റ് 3 stocks, അതിൽ മെയിനായിട്ട് തമിഴ്നാട് പെട്രോൾ പ്രോഡക്ട്സ് 100% ബൈ റെക്കമെൻഡേഷൻ, ദെൻ ഈ ഒരു സെയിൽ സ്റ്റീൽ അതോറിറ്റി ഓഫ് ഇന്ത്യ, ദെൻ തേർഡ് മലപ്പുറം ഫിനാൻസ്, ഫോർത്ത് ആണ് ഞാൻ ഈ ഒരു സ്റ്റോക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്നത്. 100 rupees താഴെ ബെസ്റ്റ് ആയിട്ട് നല്ല ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ട് ബെറ്റർ ആയിട്ടുള്ള സ്റ്റോക്കിലാണ്. അപ്പൊ നിങ്ങളും കൂടി അനലൈസ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് ഇതല്ലാതെ വേറെ ഏതൊക്കെ സ്റ്റോക്കിലാണ് 100 rupees ബെറ്റർ ആയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കമൻസിൽ രേഖപ്പെടുത്താം. മലയാളം ഷെയർ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് വളരെ ഇമ്പോർട്ടൻ്റ്. ചാനൽ ഇനി മുന്നോട്ട് പോകാനുള്ള സാധ്യത നിങ്ങളുടെ കയ്യിലാണുള്ളത്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സ് റിലേറ്റീവ്സുമായിട്ടൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ വരിക. കമൻറ്റിൽ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മലയാളം ഷെയറുടെ ടെലഗ്രാം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഡെയിലി സ്റ്റോക്ക് മാർക്കറ്റ് ന്യൂസുകൾ, അതുപോലെ ഇൻട്രാഡേ കോൾസ് ഒക്കെ നിങ്ങൾക്ക് മലയാളം ഷെയറുടെ ടെലഗ്രാമിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എല്ലാ രീതിയിലും സക്സസ്ഫുൾ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.